Praise the Lord. Praise the Lord. Hallelujah. Hallelujah. അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ നാമത്തിൽ കൃപയും സമാധാനവും. Hallelujah. Hallelujah. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറേ നാളായി നിങ്ങളുടെ അടുത്ത് എത്തിച്ച് ഈ അഭിഷേക ശുശ്രൂഷയിൽ വരാൻ സാധിച്ചിട്ട് ഇന്നാണ് സാധിച്ചത്. ഇന്ന് നിങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവിന് അനുഗ്രഹം സമർപ്പിക്കുകയാണ്. അമ്മച്ചിമാരും കുട്ടികളും മുതിർന്നവരും പാരൻസും യുവതീവാക്കന്മാരും എല്ലാവരെയും ഓർക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന വൈദികർ, സിസ്റ്റേഴ്സ്, വൈദിക വിദ്യാർത്ഥികൾ, ശുശ്രൂഷകർ, അൽമായ പ്രേക്ഷിതർ എല്ലാവരെയും ഓർക്കുന്നു. എല്ലാ ശനിയാഴ്ചകളിലും ഇതിനുവേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെയും വ്യക്തികളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. അങ്ങ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക അച്ഛൻ്റെ പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒത്തിരി ത്യാഗെടുക്കുന്ന സഹശുശ്രൂഷകരുണ്ട്. അവരെയെല്ലാം പ്രത്യേകം ഈ സമയത്ത് അനുഗ്രഹത്തിന് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ പേര് പേരാന്തരം അവരെ സമർപ്പിക്കുന്നു. ഇപ്പം നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങാം. ഈ അഭിഷേകാഗ്നിയുടെ ശുശ്രൂഷയിൽ ബിനോയിസൻ കുറേ സമയം കിട്ടുമ്പോഴൊക്കെ അച്ഛൻ വരും, എനിക്ക് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാനും വരും. ഇത് കർത്താവ് നൽകിയ വലിയൊരു ശുശ്രൂഷയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, അനേക സഹശുശ്രൂഷകർ, അതുകൂടാതെ ഒത്തിരി പേര് ശനിയാഴ്ചകളിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ശനിയാഴ്ചകളിൽ ഉപവാസം എടുത്ത് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ വേണ്ടെന്ന് വെച്ച്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു ചായയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനമൊക്കെ ത്യാഗം ചെയ്ത് ഞായറാഴ്ച അഭിഷേകാഗ്നി കാണുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളും ചെയ്യണം. അടുത്ത ശനിയാഴ്ച തൊട്ട് എന്തെങ്കിലും ത്യാഗങ്ങളൊക്കെ സമർപ്പിച്ച് അഭിഷേകാഗ്നിക്ക് വേണ്ടി കാഴ്ചവെക്കുക. ദൈവം വചനം പ്രഘോഷിക്കുന്ന ആരല്ല, അവരുടെ അധരങ്ങളിലൂടെ ദൈവം ജനലക്ഷങ്ങളോട് സംസാരിക്കുന്ന സമയമാണ്. ആ സമയം തന്നെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇപ്പോൾ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. ദൈവമേ, ഇന്നോളം അഭിഷേകാഗ്നിയിലൂടെ ചൊരിഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇന്ന് സ്വർഗത്തിൽ നിന്നും നവ്യമായൊരു ആത്മാവിൻ്റെ ഇടപെടൽ ഞങ്ങൾക്ക് നൽകണം. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങയുടെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കണം. ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ മേൽ പരിശുദ്ധാത്മം നിറയണം. ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളിലെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടണം. ഇന്ന് വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോടും ഞങ്ങളോടൊപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഹൃദയങ്ങളോടും സംസാരിക്കണമേ. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. ഉച്ചത്തിൽ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവേ, ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. ഓ രാജാവേ, സകല ഹൃദയങ്ങളെ അറിയുന്നവനെ, സകല വിചാരങ്ങളെയും നിയന്ത്രിക്കുന്നവനെ, ദൈവസ്തുതിപ്പുകൾ ദൈവസന്നിധി സമർപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, ഇപ്പോൾ അങ്ങേക്ഷിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഉച്ചത്തിൽ സ്തുതിച്ച് ആരാധിക്കുന്നു. ഗ്ലോറി, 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 ഗ്ലോറി. ആരാധന, ആരാധന, ആരാധന. ഹോളി സ്പിരിറ്റ്, ഹോളി ഫയർ. ആത്മാവേ, ആത്മാവേ, ആത്മാവേ. പുതിയൊരു പെന്തക്കോസ്ത ദിനമാകട്ടെ, ഇന്ന് അഭിഷേക തീക്ക ഞാഞ്ഞു വിസട്ടെ. ഇത് പുതിയൊരു പെന്തക്കോസ്ത ദിനമാകട്ടെ, കരങ്ങൾ അടിച്ച് അഭിഷേക തീക്ക ഞാഞ്ഞു വിസട്ടെ. പുതു ശക്തിയാ പുത്തരുണർവാ അഭിഷേക നീയൽ പൂരിതരാകട്ടെ. പുതു ശക്തിയാ പുത്തരുണർവാ അഭിഷേക നീയൽ പൂരിതരാകട്ടെ. എല്ലാ ദൈവമക്കളും വലിയ സ്നേഹത്തോടും ഹൃദയ തുറവിയോടും കൂടെ പങ്കുചേരുക. മക്കളെ നന്നായി കയ്യടിച്ച് ഹൃദയം തുറന്ന് ദൈവത്തെ സ്നേഹിക്കുക. ഇത് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി ഒരുങ്ങാനും എളിമപ്പെടാനുള്ള സമയമല്ലേ? എല്ലാവരും ചേരുക. കുട്ടികൾ, യുവതിവാക്കന്മാർ എല്ലാവരും ഉത്സാഹത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന ഹൃദയമൊരുക്കിടുക. പരിശുദ്ധാത്മാവേ, അഭിഷേക തിന്നി ചാലൊഴുക്കിടുക. വചനത്തിൻ വിത്തുമുളയ്ക്കാൻ ഹൃദയമൊരുക്കിടുക. ദൈവശക്തിയാ വരങ്ങളും, ദൈവ സ്വഭാവമാ ഫലങ്ങളും. ദൈവശക്തിയാ വരങ്ങളും, ദൈവ സ്വഭാവമാ ഫലങ്ങളും. ദൈവം നൽകും ദാനങ്ങളും ഇരുസഭയിൽ ചൊരിഞ്ഞിടുക. ദൈവം നൽകും ദാനങ്ങളും ഇരുസഭയിൽ ചൊരിഞ്ഞിടുക. രണ്ട് കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
പുതിയൊരു പെന്തക്കുസ്ത ദിനമാകട്ടെ ഇന്ന് അഭിഷേക തീക്ക ഞാഞ്ഞു വിസട്ടെ പുതുശക്തിയാൽ പുത്തനുണർവാൻ അഭിഷേക നീ അത്ഭുതരാകട്ടെ പുതുശക്തിയാ പുത്തനുണർവാ അഭിഷേക നീ അത്ഭുതരാകട്ടെ കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു ഓരോ മക്കളിലേക്ക് നിറയണമേ ക്ഷീണമുള്ള ആത്മാവിലേക്ക് നിറയണമേ തളർന്നിരിക്കുന്ന ആത്മാക്കളിലേക്ക് നിറയണമേ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഹൃദയങ്ങളെ ഉണർത്തണമേ അന്ധകാര ഭീടകളിലൊരുന്ന് ഭീടകളിപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഇട്ടുപോകട്ടെ ഓ പാപഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ പാപബന്ധനങ്ങൾ തകരട്ടെ അനുതാപരഹിതമായ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഇടപെടണമേ ദൈവചിന്തകൾ നൽകണമേ ദൈവചിന്തകൾ അസ്തമിച്ചു പോയ ഹൃദയങ്ങളിലേക്ക് ഇപ്പോൾ ദൈവചിന്ത പ്രവേശിക്കട്ടെ ദൈവ ഭയം നഷ്ടപ്പെട്ടു പോയ ഹൃദയങ്ങളിലേക്ക് ദൈവ ഭയം പ്രവേശിക്കട്ടെ വിവേകം നിറയട്ടെ ജ്ഞാനം നിറയട്ടെ ശക്തി നിറയട്ടെ അനുസരണം നിറയട്ടെ വിശ്വാസം നിറയട്ടെ എളിമ നിറയട്ടെ സ്നേഹം നിറയട്ടെ അനുതാപം ഉണ്ടാകട്ടെ ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന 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 ദൈവമേ അവിടുന്ന് കൈ തുറക്കണമേ അവിടുന്ന് കൈ തുറക്കണമേ അവിടുന്ന് കൈ തുറക്കണമേ എല്ലാവരുടെ ഹൃദയങ്ങൾ നിറയട്ടെ എല്ലാവരുടെ മനസ്സ് നിറയട്ടെ എല്ലാവരുടെ ആത്മാക്കൾ തളിർക്കട്ടെ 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 ആത്മാക്കൾ തളിർക്കട്ടെ ഗ്ലോറി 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 ഹല്ലേലൂയ ഹല്ലേലൂയ വിണ്ടുണങ്ങിയ ഭൂമി വരണ്ട ഭൂമി വെള്ളപ്പൊക്കം കൊണ്ടിരുന്നതുപോലെ ഇപ്പോൾ ഓരോ ആത്മാവും കുതിരട്ടെ ദൈവകൃപയാൽ അഭിഷേകം പ്രാപിക്കട്ടെ ഹല്ലേലൂയ ആരാധന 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 ഭിന്നതകൾ മാറട്ടെ അനൈക്യങ്ങൾ മാറട്ടെ ഉണർവ് നിറയട്ടെ ദൈവസ്നേഹം നിറയട്ടെ ക്ഷമയുടെ സ്നേഹം നിറയട്ടെ സന്തോഷം നിറയട്ടെ ആനന്ദം ഉണ്ടാകട്ടെ ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധന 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 എല്ലാവരും അവരവരുടെ സീറ്റുകളിലേക്ക് ഇരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരണ നൽകുന്നൊരു വചനം, വചനത്തിന് യോഗ്യമായ ജീവിതം, വിശ്വാസത്തിന് യോഗ്യമായ ജീവിതം. വിശ്വാസത്തിന് യോഗ്യമായ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ മനസ്സിൽ വരുന്നത് വിശുദ്ധി നിറഞ്ഞ ജീവിതം, അല്ലെങ്കിൽ ഉപവാസം, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം ഇവ കൊണ്ട് നിറഞ്ഞ ജീവിതം, അതുപോലെ കഠിനാധ്വാനം, അലസതയില്ലാത്ത ജീവിതം, ഇങ്ങനെ പല കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടനുസരിച്ച് അവരുടെ ആധ്യാത്മിക ജീവിതത്തെ അവർ പടുത്തുയർത്തുകയാണ്. അപ്പോൾ അവർ വിശ്വാസത്തിനനുസരിച്ച ജീവിതം, വിളിക്കനുസരിച്ച ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു വൈദികൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അച്ഛൻ അമേരിക്കയിലൊരു ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ, ഒരു പ്രത്യേക ഒരു സംസ്ഥാനത്ത് ചെന്നപ്പോൾ അവിടെ ഒരു നല്ല ഒരു വൈദികനെ കണ്ടുമുട്ടി. ആ വൈദികൻ്റെ പ്രത്യേകത, ആ വൈദികൻ പട്ടം കിട്ടി അന്ന് തൊട്ട് വെജിറ്റേറിയൻ, അമേരിക്കയിൽ വെജിറ്റേറിയൻ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഈ മീറ്റ് ഐറ്റംസ്, ഭക്ഷണം, മാംസത്തിൻ്റെ ഫുഡ് ഉണ്ടാവും. പക്ഷേ അവിടെ വെജിറ്റേറിയൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ത്യാഗം സഹിക്കുന്നവർക്കേ വെജിറ്റേറിയനായി ജീവിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം ക്ഷീണിച്ചെല്ലും തോലും പോലെയാണ്. അദ്ദേഹം തറയിൽ മാത്രമേ കിടക്കുന്നുള്ളൂ, കട്ടിൽ ഉപയോഗിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പരുവരുത്ത പരുക്കൻ ജീവിതം, പരുക്കൻ വസ്ത്രങ്ങൾ, ഒരു വലിയ ഓസ്റ്റിയർ ലൈഫ്, ത്യാഗം നിറഞ്ഞ ജീവിതം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇടവകയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ആളുകൾ കുറഞ്ഞ് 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 തീരെ ഇല്ലാതായി. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു.
അപ്പോഴാണ് വിശ്വാസത്തിന് യോഗ്യമായ ജീവിതം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം മാത്രമല്ല, തന്നോടുകൂടെ ആയിരിക്കാനും പ്രസംഗിക്കാൻ അയക്കുന്നതിനുമായി അവൻ അവരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഈശോയോട് കൂടെ ആയിരിക്കുന്നത് പോലെ തന്നെ, ഉപവാസങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് വിശ്വാസികളോട് പ്രസംഗിക്കുക, ആത്മാക്കളെ നേടുക, സഭയ്ക്ക് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി പോരാടുക, വിശ്വാസികൾ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക, പുതിയ പുതിയ ആളുകളോട് വചനം പറഞ്ഞ് അവരെ അവരുടെ ആത്മാക്കളെ നിത്യജീവനിലേക്ക് അടുപ്പിക്കുക, ഇങ്ങനെയുള്ള ദ വർക്ക് ഓഫ് ഇവാഞ്ചലൈസേഷൻ. പ്രിയപ്പെട്ട സഹോദരൻ, ഫിലിപ്പിയ ലേഖനത്തിൽ 1 27 30 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് ആദ്യമായി നമ്മൾ പരിചിന്തനത്തിനെടുക്കുന്നത്. ഞാൻ നിങ്ങളെ വന്നു കണ്ടാലും നിങ്ങളിൽ നിന്ന് ദൂരസ്ഥനായിരുന്നാലും നിങ്ങൾ ഒരേ കാര്യങ്ങൾ ഒരേ ആത്മാവോടും ഒരേ മനസ്സോടും കൂടെ ഉറച്ചു നിന്ന് സുവിശേഷത്തിലുള്ള വിശ്വാസത്തിന് വേണ്ടി പോരാടുന്നുവെന്ന് നിങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ തക്ക വിധം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ നിങ്ങൾ ജീവിക്കണമെന്ന് മാത്രം. സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സുവിശേഷത്തിന് യോഗ്യമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധി ജീവിക്കുക, വെള്ളം മാത്രം കൂടി ജീവിക്കുക, സത്യത്തിന് ജീവിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ ക്ലിയറാക്കുക എന്നത് മാത്രമല്ല, വിശ്വാസത്തിന് വേണ്ടി പോരാടുന്ന ജീവിതമാണത്. വിശ്വാസികൾക്ക് വേണ്ടി പോരാടുന്ന ജീവിതമാണത്. വിശുദ്ധ സഭയ്ക്ക് വേണ്ടി പോരാടുന്ന ജീവിതമാണത്. അതിനുവേണ്ടി നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം, നമ്മുടെ അധരം ഉപയോഗിക്കണം, നമ്മുടെ കഴിവ് ഉപയോഗിക്കണം, നമുക്ക് നടക്കാനുള്ള കഴിവ് എല്ലാം ഉപയോഗിച്ച് ആത്മാക്കൾക്ക് വേണ്ടി പോരാടണം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം, സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കണം, വിശ്വാസികൾക്ക് വേണ്ടി അധ്വാനിക്കണം. തുടർന്ന് നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഒരിക്കൽ ഞാൻ ചെയ്തതായി കണ്ടതും ഇപ്പോൾ ഞാൻ ചെയ്യുന്നതായി നിങ്ങൾ കേൾക്കുന്നതുമായ അതേ പോരാട്ടത്തിൽ തന്നെയാണല്ലോ നിങ്ങളും ഏർപ്പെട്ടിരിക്കുന്നത്. ഫിലിപ്പിയിലെ സഭയോട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഒരിക്കൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണിത്. ഇന്നിപ്പോൾ ഓരോ സഭസ്വനും പ്രായമായി, മരിക്കാറായി, എൻ്റെ ഓട്ടം പൂർത്തിയായി, എൻ്റെ ന്യായാസനം സമീപിച്ചിരുന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് പറയുന്ന വചനഭാഗങ്ങളാണ് ഇതൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പം അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ ഞാൻ ചെയ്തിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുള്ളതും ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് വരെ പൗലോസ് അപ്പസ്തോലൻ വിശ്വാസത്തിന് വേണ്ടി പോരാടി, വിശ്വാസികൾക്ക് വേണ്ടി പോരാടി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സുവിശേഷത്തിന് വേണ്ടി യോഗ്യമായ ജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ ജീവിതം ഒരു പോരാട്ട ജീവിതം എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ഇടപെടാൻ ഒക്കെ ധൈര്യത്തോടെ ഇറങ്ങുന്നൊരു ജീവിതമാണത്. ധ്യാനം കൂടി തിന്മ നിർത്തി അവനവൻ്റെ സുരക്ഷിത താവളങ്ങളിലേക്ക് പിൻവലിയുന്ന ജീവിതമല്ല, അതൊരു എസ്കേപ്പിസമാണ്. നമുക്ക് ചുറ്റിൽ ഓരോ തരത്തിലെ തിന്മകൾ കാണുന്ന സമയത്ത് മിണ്ടാതെ വായും പൂട്ടിയിരിക്കുക. അപ്പോൾ ഒന്നി കല്ലറങ്ങാട്ടെ പിതാവ് രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പോൾ ചില വിശ്വാസികൾ ചോദിക്കുകയാണ്, എന്നാലും പിതാവ് അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എന്താണ് ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ച് ഇവരെല്ലാം കരുതുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അഭിമന്യ പിതാവ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ കുടുംബത്തിൻ്റെ നാഥനല്ലേ? ആ പ്രാദേശിക സഭയുടെ തലവനല്ലേ? ആ പ്രാദേശിക സഭയെ സംബന്ധിച്ചും അതുപോലെ തന്നെ കർത്താവിൻ്റെ വിശുദ്ധ സഭ മുഴുവനെയും സംബന്ധിച്ച്, ഗ്ലോബലായുള്ള ലോകം മുഴുവനുള്ള കർത്താവിൻ്റെ വിശുദ്ധ സഭയെ സംബന്ധിച്ചും ഒരു ഉത്തരവാദിത്വം. ഓരോ ബിഷപ്പിനും ഓരോ മെത്രാനും ഇല്ലേ? ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ ചുറ്റിനും എന്ത് നടന്നാലും സ്തോത്രം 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 എന്ന് പറഞ്ഞിരിക്കുന്നതാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? വിശുദ്ധ ആൻ്റണി മേരി ക്ലാരറ്റ്, ഒരു വലിയ വിശുദ്ധനാണ് ഈ ആൻ്റണി മേരി ക്ലാരറ്റ് എന്ന് പറഞ്ഞത്. ആ വിശുദ്ധൻ്റെ ആത്മകഥയിൽ നിന്നൊരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാം. കവർച്ചക്കാരും കൊലയാളികളും വഴിയാത്രക്കാരെ കൊള്ളയടിക്കാനും കൊല ചെയ്യാനുമായി പതിയിരിക്കുമ്പോൾ ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? കൊലയാളികളും കൊള്ളക്കാരും തട്ടിപ്പുകാരും
തട്ടിപ്പറിച്ചെടുക്കുന്നവരുമായ ആളുകൾ ആടുകളെ മോഷ്ടിക്കുന്ന സമയത്ത് ദേ ഈ വഴിക്ക് യാത്ര ചെയ്യരുത്, അങ്ങോട്ട് പോയാൽ അപകടമുണ്ട്, ദേ ഈ വഴിയിൽ അപകടമുണ്ട് എന്ന് മുന്നറിയിപ്പ് കൊടുക്കാതിരുന്നാൽ എന്നിൽ ദൈവസ്നേഹം ഉണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? വിശുദ്ധൻ ചോദിക്കുകയാണ്. അടുത്തത് വീണ്ടും വിശുദ്ധം പറയുകയാണ്, അങ്ങനെ മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? ആർത്തിപൂണ്ട ചെന്നായ്ക്കൾ എൻ്റെ യജമാനൻ്റെ ആടുകളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞിട്ടും ഞാൻ നിശബ്ദനായിരുന്നാൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ചുറ്റും ആർത്തിപൂണ്ട ചെന്നായ്ക്കൾ ഇടതെന്നും വലതെന്നും കിഴക്കുന്നും പടിഞ്ഞാറുന്നും പിടിച്ചു വലിക്കുന്നു, കടിച്ചു പറിക്കുന്നു, വിഴുങ്ങുന്നു, അപ്പം പോലെ അവിടുത്തെ ജനത്തെ തിന്നു തീർക്കുകയാണ്. മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ അവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നു തീർക്കുന്നു. അങ്ങനെ ആർത്തിപൂണ്ട ചെന്നായ്ക്കൾ കർത്താവിൻ്റെ അജഗണത്തെ പിടിച്ചു വിഴുങ്ങുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നാൽ എനിക്ക് എങ്ങനെ ദൈവസ്നേഹം ഉണ്ടെന്ന് പറയാൻ കഴിയും? അതിൻ്റെ മേരി ക്ലാരിറ്റി ചോദിക്കാം. തുടർന്ന് ദൈവത്തിൻ്റെ ജീവരക്തത്തിൻ്റെ വിലയുള്ള രക്തങ്ങൾ, ദൈവത്തിൻ്റെ ജീവരക്തത്തിൻ്റെ വിലയുള്ള രക്തങ്ങൾ ആരാ? അതാണ് ഓരോ വിശ്വാസിയും. വിശ്വാസത്തിന് വേണ്ടി മാത്രമല്ല, വിശ്വാസികൾക്ക് വേണ്ടി കൂടി നാം പോരാടണം. വിശുദ്ധിക്ക് വേണ്ടി മാത്രമല്ല, വിശുദ്ധ സഭയ്ക്ക് വേണ്ടി കൂടി നമ്മൾ പോരാടണം. ദൈവത്തിൻ്റെ ജീവരക്തത്തിൻ്റെ വിലയുള്ള രക്തങ്ങൾ എന്ന് പറഞ്ഞ ഓരോ വിശ്വാസിയും മോഷ്ടിക്കപ്പെടുമ്പോഴും എൻ്റെ ഏറ്റവും സ്നേഹനിധിയായ ദൈവപിതാവിൻ്റെ ഭവനത്തിനും വസ്തുവകകൾക്കും ആളുകൾ തീവെക്കുന്നത് കാണുമ്പോഴും ഞാൻ നിശബ്ദത പാലിച്ചാൽ എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇവിടെ നിന്ന് ശ്രദ്ധിച്ച മക്കളെ, ദൈവപിതാവിൻ്റെ ഭവനത്തിനും വസ്തുവകൾ, കർത്താവിൻ്റെ വിശുദ്ധാലയം, കർത്താവിൻ്റെ സഭ പൊളിക്കുന്നത് കാണുമ്പം, കർത്താവിൻ്റെ ജീവരക്തത്തിന് വിലയുള്ള രക്തങ്ങൾ മോഷ്ടിക്കുമെന്ന് കാണുമ്പം മിണ്ടാതിരിക്കുന്നതാണ് ആധ്യാത്മികത. അതാണോ ക്ഷമ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് വിശുദ്ധ വചനത്തിലൂടെ തന്നെ നമുക്ക് വലിയൊരു ദൗത്യം, ദൈവിക ദൗത്യം നമുക്ക് തന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? അജഗണത്തിന് വേണ്ടി പോരാടണം, അജഗണത്തിന് വേണ്ടി ശബ്ദിക്കണം, അജഗണത്തിനെ സംരക്ഷിക്കണം. യോഹന്നാന്റെ സുവിശേഷം 10:11-12 തിരുലിഖിതങ്ങൾ, John 10:11-12, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടികൂടുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് സഭാ മക്കളെ ചെന്നായ്ക്കൾ കൂട്ടത്തോടെ ഇറങ്ങി ദൈവ മക്കളെ, സഭാ സന്താനങ്ങളെ ഉപദ്രവിക്കുകയാണ്. ചെന്നായി വന്ന് അവയെ പിടികൂടുന്നു, അവയെ ഭക്ഷിക്കുന്നു, അവയെ ചിതറിക്കുന്നു. ചെന്നായി വന്ന് ചിതറിക്കുകയാണ്. വിശ്വാസത്തിൽ നിന്ന് ചെതറിക്കുന്നു, സഭയിൽ നിന്ന് ചെതറിക്കുന്നു, മേലധികാരികളിൽ നിന്ന് ചെതറിക്കുന്നു, സമൂഹങ്ങളെ എല്ലാ വിധത്തിലും ചെതറിക്കുകയാണ്, അരാജകത്വം സൃഷ്ടിക്കുകയാണ്, വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ്. ഈ സമയത്ത് ഓരോ വിശ്വാസിയും, ഓരോ ശുശ്രൂഷകനും, ഓരോ വൈദികനും, ഓരോ ബിഷപ്പും, എല്ലാവരും, കർത്താവിൻ്റെ സഭയിലെ ഉത്തരവാദിത്വ സകലരും ഉണർന്ന് വിശ്വാസികൾക്ക് വേണ്ടി ശബ്ദിക്കണം, വിശ്വാസത്തിന് വേണ്ടി പോരാടണം, വിശ്വാസികൾക്ക് വേണ്ടി പോരാടണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാഹും പ്രവചനത്തിൽ 3:17-18 തിരുലഗതങ്ങൾ, അവിടെ കാണുന്ന ഒരു വചനഭാഗമുണ്ട്. നിന്റെ പ്രഭുക്കന്മാർ വിട്ടിലുകളെ പോലെയും നിന്റെ സൈന്യാധിപന്മാർ ശീതകാലത്ത് വേലിയിൽ പറന്നുകൂടുന്ന വെട്ടുകളി പറ്റങ്ങൾ പോലെയും അത്രയും. സൂര്യൻ ഉദിക്കുമ്പോൾ അവ പറന്നു പോകുന്നു, അവ എവിടെയാണെന്ന് ആരും അറിയുന്നില്ല. അസീറിയ രാജാവേ, നിന്റെ ഇടയന്മാർ ഉറങ്ങുന്നു, നിന്റെ പ്രഭുക്കന്മാർ മയങ്ങുന്നു. ഒരുമിച്ച് കൂട്ടാൻ ആരുമില്ലാതെ നിന്റെ ജനം മലകളിൽ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവജനത്തിന് ദിശാബോധം കൊടുക്കണം, ദൈവജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം. ആടുകളെ ചെന്നായ്ക്കളിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം. ചെന്നായ്ക്കൾ വന്ന് ആടുകളെ ചെതറിക്കാതിരിക്കാൻ, ആടുകളെ ചെന്നായ്ക്കളിൽ നിന്ന് കാത്തു സൂക്ഷിക്കാൻ വിശ്വാസത്തിന് വേണ്ടിയും വിശ്വാസികൾക്ക് വേണ്ടിയും നാം ഉണർന്നിരിക്കണം, നാം പോരാടണം, നാം ഒരുമിച്ച് കൂട്ടണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിന് വേദനയാണ്. ആ വേദനയാണ് നാഹും പ്രവചനത്തിൽ 3-ാം അധ്യായത്തിൽ 17-ും 18-ും വാക്യങ്ങൾ പല സമയത്തും കൂട്ടം കൂട്ടമായിട്ടുണ്ട്. എന്നാൽ തക്ക സമയം വരുമ്പോൾ അവർ എവിടെയാണെന്ന് പോലും അറിയില്ല. അതുപോലെ എല്ലാം അപ്രത്യക്ഷമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വേദന 18-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിൻ്റെ ജനത്തെ ഒരുമിച്ച് കൂട്ടാൻ ആരുമില്ലാതെ നിൻ്റെ ജനം മലകളിൽ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. ചെന്നായി വന്നാണ് ചിതറിക്കുന്നത്, ചെന്നായി വന്നാണ് ചിതറിക്കുന്നത്. ഇത് തന്നെയാണ് അപ്പോസ്തല പ്രവർത്തനത്തിൽ 20-ാം അധ്യായത്തിൽ 29-ാം തിരുലഗതം Acts 20:29 അപ്പോസ്തല പ്രവർത്തനം 20:29 എൻ്റെ വേർപാടിന് ശേഷം ചെന്നായ്ക്കൾ വരും. എന്താ ചെന്നായ്ക്കളുടെ പ്രത്യേകത? ക്രൂരരായ ചെന്നായ്ക്കൾ, ചെതറിച്ച് കളയുന്ന ചെന്നായ്ക്കൾ, രക്തം കുടിക്കാൻ വരുന്ന ചെന്നായ്ക്കൾ, അജഗണത്തെ വെറുതെ വിടാത്ത ചെന്നായ്ക്കൾ. എൻ്റെ വേർപാടിന് ശേഷം ക്രൂരരായ ചെന്നായ്ക്കൾ വരും. ചെന്നായ്ക്കൾ വരുമ്പോൾ അജപാലകന്മാരുടെ അടുത്തേക്കല്ല, അജഗണത്തിൻ്റെ ഇടയിലേക്കാണ് ഇറങ്ങുന്നത്. എൻ്റെ വേർപാടിന് ശേഷം ക്രൂരരായ ചെന്നായ്ക്കൾ നിങ്ങളുടെ മധ്യേ വരും. അവ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്ന് എനിക്കറിയാം. ആത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി പൗലോസ് അപ്പസ്തോലൻ വിശ്വാസികളുടെ സമൂഹത്തെ, അജഗണങ്ങളെ മുന്നിൽ കണ്ട് അവിടെയുണ്ടായിരുന്ന എൽഡേഴ്സിനും ശ്രേഷ്ഠന്മാർക്ക്, അവിടെയുണ്ടായിരുന്ന ശുശ്രൂഷകർക്കും, സമൂഹത്തിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ക്രൂരരായ ചെന്നായ്ക്കൾ, അജഗണത്തെ ചെതറിച്ച് കളയുന്ന ചെന്നായ്ക്കൾ, അജഗണത്തെ വെറുതെ വിടാത്ത ചെന്നായ്ക്കൾ, രാത്രിയും പകലും ആശയങ്ങൾ കൊടുത്തും കൺഫ്യൂഷൻ സൃഷ്ടിച്ചും ആശയക്കുഴപ്പുണ്ടാക്കിയും ഭിന്നത വിതച്ചും എങ്ങനെയെങ്കിലും ചെതറിക്കുക, എങ്ങനെയെങ്കിലും വശത്താക്കുക, എങ്ങനെയെങ്കിലും പാട്ടിലാക്കുക, എങ്ങനെയെങ്കിലും പിടിച്ചുകൊണ്ട് പോവുക. അജഗണത്തെ വെറുതെ വിടാത്ത ചെന്നായ്ക്കൾ, അജഗണത്തെ വെറുതെ വിടാത്ത ചെന്നായ്ക്കൾ വരും, ഇറങ്ങും എന്ന് സ്ലീഹ നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഇത് എക്കാലത്തേക്കുള്ള മുന്നറിയിപ്പാണ്. അന്നത്തെ ഒരു വർഷത്തേക്കോ 10 വർഷത്തേക്കോ 100 വർഷത്തേക്കുള്ള മുന്നറിയിപ്പല്ല, എക്കാലത്തെ ത്തേക്കുള്ള മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് എനിക്കും നിങ്ങൾക്കും ബാധകമാണ്. ഞാനും നിങ്ങൾ ആ മുന്നറിയിപ്പ് സ്വീകരിക്കണം. എന്നിട്ട് അജഗണത്തിന് വേണ്ടി ശ്രദ്ധിക്കണം, അജഗണത്തിന് വേണ്ടി പോരാടണം. ആ പോരാട്ടത്തിൻ്റെ, ആ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ് പാലാ പിതാവ് അഭിവന്യമാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഈ ദിവസങ്ങളിൽ നിർവഹിച്ചത്. വിശ്വാസികളെ കലങ്ങരുത്, വിശ്വാസികളെ പതറരുത്. തൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് അഭിവന്യ പിതാവ് തൻ്റെ അജഗണത്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്നത്, തൻ്റെ അജഗണം ചിതറാതിരിക്കാൻ വേണ്ടി ദിശാബോധം കൊടുക്കുന്നത്. ഇത് ഒരു ബിഷപ്പല്ല, എല്ലാ ബിഷപ്പും അവരവരുടെ ഉത്തരവാദിത്തത്തിൻ്റെ മേഖലകളിൽ, അവരവർ രൂപതകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണത്. പൗലോസ് അപ്പോസ്തലൻ്റെ കാലത്ത് തന്നെ ഇതുപോലെ മുന്നറിയിപ്പുകളും ഇതുപോലെ കരുതിയിരിക്കണമെന്ന് പറയുന്നതും ലേഖന ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ 2-ാം ലേഖനത്തിൽ 4-ാം അധ്യായം 14-15 വാക്യങ്ങൾ അവിടെ നമ്മൾ വായിക്കുന്ന എങ്ങനെയാണ്? നീ ആ ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടറിനെ കുറിച്ച് വളരെ കരുതലോടിയിരിക്കണം. കാരണം എന്താണ്? ആ ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദ്രോഹം ചെയ്തിട്ടുണ്ട്. കർത്താവ് അവൻ്റെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നൽകും. നീയും അവനെക്കുറിച്ച് കരുതലോടെ ഇരിക്കണം. കാരണം അവൻ നമ്മുടെ വാക്കുകളെ ശക്തിയുക്തം എതിർക്കുന്നവൻ, അവൻ വിശ്വാസത്തെ ശക്തിയുക്തം എതിർക്കുന്നവനാണ്, അവൻ സമൂഹത്തെ ചിതറിക്കുന്നവനാണ്, അവൻ വിശ്വാസികളെ വെറുതെ വിടാത്തവനാണ്. അതുകൊണ്ട് ആ ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ, വളരെ ദ്രോഹം സമൂഹത്തിന് ചെയ്യുന്ന ചെമ്പ് പണിക്കാരനെ കുറിച്ച് നീ കരുതലോടെ ഇരിക്കണമെന്ന് തൻ്റെ പ്രാണപ്രേഷ ശിഷ്യനായ തിമോത്തിയോസിനെ പൗലോസ് അപ്പോസ്തലൻ ഉത്ബോധിപ്പിക്കുന്ന വചനഭാഗമാണ് നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ സഹശുശ്രൂഷകർക്കും സഹശിഷ്യന്മാർക്കും വിശ്വാസികൾക്കും കാലാകാലങ്ങളിൽ ആവശ്യാനുസരണം മുന്നറിയിപ്പ് കൊടുക്കാനും ദിശാബോധം കൊടുക്കാനും സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി ആവശ്യമായ എല്ലാ മുൻകരുതലെടുക്കാനും ഓരോ സഭാസമൂഹ തലവനും അവരുടെ ഉത്തരവാദിത്തത്തിന് കീഴിൽ കടപ്പെട്ടിരിക്കുകയാണ്. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ ദൗത്യമാണ് നമ്മുടെ ഇടയന്മാർക്കൊപ്പം നിൽക്കുക എന്നുള്ളത്. നമ്മുടെ ദൗത്യമാണ് ഒരു കുടുംബമാണെങ്കിൽ കുടുംബാംഗങ്ങൾ അപ്പനോടൊപ്പം നിൽക്കുക എന്നുള്ളത്. പുര കത്തുമ്പോൾ വാഴവെട്ടാനുള്ള നേരമാണോ ഇത് നിങ്ങൾക്ക്? വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് ചോദിക്കുന്നു, ദൈവത്തിൻ്റെ ജീവരക്തത്തിൻ്റെ വിലയുള്ള രക്തങ്ങൾ മോഷ്ടിക്കപ്പെടുമ്പോഴും എൻ്റെ ഏറ്റവും സ്നേഹനിധിയായ ദൈവപിതാവിൻ്റെ ഭവനത്തിനും വസ്തുവകൾക്കും ആളുകൾ തീവെക്കുന്നത് കാണുമ്പോഴും ഞാൻ നിശബ്ദത പാലിച്ചാൽ എൻ്റെ സ്നേഹത്തെ, എന്ത് സ്നേഹമെന്നാണ് ഞാൻ പറയേണ്ടത്? എനിക്ക് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? നമുക്ക് തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആരാധന ശുശ്രൂഷയിൽ
നമ്മുടെ ഹൃദയത്തിൻ്റെ ആ എസ്കേപ്പിസം. നമുക്ക് ചുറ്റുന്ന ഒത്തിരി പേര് സോഷ്യൽ മീഡിയയിലൂടെ സഭയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. എഴുതാൻ പറ്റുന്നവർ എഴുതുന്നു, സംസാരിക്കാൻ പറ്റുന്നവർ സംസാരിക്കുന്നു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംഘടിപ്പിക്കാൻ പറ്റുന്നവർ സംഘടിപ്പിക്കുന്നു. ഒത്തിരി പേര് സഭയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുന്നുണ്ട്, കമൻറ്റുകൾ എഴുതുന്നുണ്ട്, പറയാൻ പറ്റുന്നവർ പറയുന്നു, എഴുതാൻ പറ്റുന്നവർ എഴുതുന്നു. ഞാൻ എൻ്റെ വിശ്വാസത്തിനൊരു പോരാടുന്നത് പോലെ എൻ്റെ വിശുദ്ധ സഭയ്ക്ക് വേണ്ടി ഞാൻ പോരാടണം. വിശ്വാസികൾക്ക് വേണ്ടി പോരാടാനുള്ള കടപ്പാട് മറക്കരുത്. ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം പരിശുദ്ധ കുർബാനയുടെ മുമ്പിലാണ്, ഈശോയുടെ മുമ്പിലാണ്. ഈശോ പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അതുപോലെ തന്നെ സത്യമായൊരു കാര്യമാണ്, ഈശോയെ കാണുന്നവൻ ഈശോയുടെ സഭയെയും കാണുന്നു, സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. സഭയെ കാണുന്നവൻ സഭയെ സ്നേഹിക്കുന്നവൻ ഈശോയെ സ്നേഹിക്കുന്നു. സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ വിശ്വാസികളും ചേർന്നതാണ് ഈശോയുടെ സഭ. ഓരോ വിശ്വാസിക്കും വേണ്ടി പ്രയത്നിക്കുമ്പോൾ, ഓരോ വിശ്വാസിക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, യത്നിക്കുമ്പോൾ, ഓരോ വിശ്വാസിയും കാണുമ്പോൾ, സ്വീകരിക്കുമ്പോൾ ഈശോയെ സ്വീകരിക്കുന്നു. ഒരു പാത്രം വെള്ളമെങ്കിലും എൻ്റെ നാമത്തിൽ എൻ്റെ ശിഷ്യനെ നിങ്ങൾക്ക് നൽകിയാൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അവർക്ക് പ്രതിഫലം കൊടുക്കും, ഈശോ പറഞ്ഞു. അത്രയും ഐക്യമാണ് ഈശോയും ഈശോയിൽ വിശ്വസിക്കുന്ന വിശ്വാസികളും തമ്മിൽ. ഈ സമയം നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്താം. പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണം ഈശോയെ സ്നേഹിക്കുന്നത് പോലെ ഈശോയുടെ സഭയെ സ്നേഹിക്കാൻ, ഈശോയെ സ്നേഹിക്കുന്നത് പോലെ വിശ്വാസികളെ സ്നേഹിക്കാൻ. എനിക്ക് ഉണർവ് തരണമേ, എൻ്റെ എല്ലാ തരത്തിലുള്ള എസ്കേപ്പിസും എടുത്തു മാറ്റണമേ, വിശ്വാസികൾക്ക് വേണ്ടി ഉണർവോടെ പ്രവർത്തിക്കാൻ, വിശ്വാസികൾക്ക് വേണ്ടി ഇറങ്ങാൻ, വിശ്വാസികൾക്ക് വേണ്ടി അധ്വാനിക്കാൻ, അതിനാവശ്യമായ കഷ്ടതകൾ സഹിക്കാൻ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ